നമസ്കാരം. സിനി സീരിയൽ മീഡിയയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ബിഗ് ബോസ് സീസൺ 2-ൻ്റെ 65-ാമത്തെ എപ്പിസോഡിനെ കുറിച്ചാണ്. അതായത് വീണ നായരുടെ എവിക്ഷന് ശേഷമുള്ള ആദ്യത്തെ എപ്പിസോഡ്. ഈ ആഴ്ചയുടെ ആദ്യത്തെ എപ്പിസോഡ്. ആഴ്ചയിലേക്കുള്ള നോമിനേഷൻ ടാസ്ക്കായിരുന്നു ഇന്നലെ സംപ്രേഷണം ചെയ്ത ഈ എപ്പിസോഡിൻ്റെ പ്രധാന വിഷയം. ഇന്നലത്തെ നോമിനേഷൻ പ്രക്രിയ ഒരു പ്രത്യേക രീതിയിലാണ് ബിഗ് ബോസ് ക്രമീകരിച്ചിരുന്നത്. അതായത് 2 പേരടങ്ങുന്ന ഒരു ടീമിനെ കൺഫെഷൻ റൂമിലോട്ട് അയക്കുകയും അതിൽ നിന്ന് ഈ 2 പേരിൽ നിന്ന് ഒരാളെ ഇവർ തീരുമാനിച്ച് നോമിനേറ്റ് ചെയ്യണം എന്നതായിരുന്നു നിബന്ധന. ഇതിനായി ആദ്യമായി ബിഗ് ബോസ് തിരഞ്ഞെടുത്ത ടീം പാഷാണം ഷാജിയെയും ആര്യയുമായിരുന്നു. നമുക്കറിയാം, ആര്യ വീണ പോയതിൻ്റെ വിഷമത്തിലിരിക്കുകയായിരുന്നു. മാത്രമല്ല, ആര്യ പറയുകയുണ്ടായി തനിക്ക് ഈ ആഴ്ച വീട്ടിലേക്ക് പോകണമെന്നും തൻ്റെ കുഞ്ഞിനെ കാണണമെന്നുമൊക്കെ. പക്ഷേ കൺഫെഷൻ റൂമിൽ കയറിയതിന് ശേഷം ആര്യ പ്രതികരിച്ചത് മറ്റൊരു രീതിയിലായിരുന്നു. കൺഫെഷൻ റൂമിൽ നിന്നും നിബന്ധനകൾ അറിഞ്ഞ ശേഷം ആര്യ ഇമോഷണലി പൊട്ടിത്തെറിക്കുകയും കരയുകയുമായിരുന്നു. ഈ കരച്ചിൽ കണ്ടിട്ടായിരിക്കണം പാഷാണം ഷാജി തന്നെ നോമിനേറ്റ് ചെയ്യാൻ ആര്യയെ നിർബന്ധിക്കുകയായിരുന്നു. പാഷാണം ഷാജിക്കറിയാം ആര്യ വന്നിരിക്കുന്നത് 100 ദിവസം കളിക്കാൻ വേണ്ടി മാത്രമാണെന്ന്. അതുകൊണ്ട് തന്നെ പാഷാണം ഷാജി തന്നെ നോമിനേറ്റ് ചെയ്യുക എന്ന് ആര്യയെ കൊണ്ട് പറയിക്കുകയായിരുന്നു. ആര്യ ആദ്യമൊക്കെ വിസമ്മതിച്ചെങ്കിലും അവസാനം പാഷാണം ഷാജിയെ നോമിനേറ്റ് ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെ ഫസ്റ്റ് നോമിനേഷനായി പാഷാണം ഷാജി വരികയാണ്. അടുത്തതായി ബിഗ് ബോസ് തിരഞ്ഞെടുത്ത ടീം ഫുക്രു, രേഷ്മയാണ്. ഫുക്രു നിബന്ധന കേട്ട ശേഷം രേഷ്മയോട് പറയുകയാണ് തനിക്ക് പേടിയുണ്ട്, ഈ ആഴ്ച താനാണ് ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾക്ക് വിധേയനാക്കപ്പെട്ടത്. മാത്രമല്ല, രേഷ്മ നോമിനേഷൻ ടാസ്കിൽപ്പെട്ട് നോമിനേഷൻ ലിസ്റ്റിൽ വരികയാണെങ്കിൽ പുറത്തു പോകില്ല എന്ന കാര്യത്തിൽ തനിക്ക് ഉറപ്പുണ്ടെന്നും ഫുക്രു വ്യക്തമാക്കുകയായിരുന്നു. പക്ഷേ രേഷ്മ പ്രതികരിച്ചത് ഇങ്ങനെയാണ്: നിനക്ക് ഇത്രയും ഫോളോവേഴ്സ് പുറത്തുള്ള സ്ഥിതിക്ക് നീ നോമിനേഷനിൽ വരികയാണെങ്കിൽ നീ എന്തായാലും പുറത്തു പോവുകയില്ല. പക്ഷേ ഫുക്രുവിന് പേടിയായിരുന്നു. അങ്ങനെ അവർ രണ്ടുപേരും ചർച്ച ചെയ്ത് രേഷ്മയെ നോമിനേറ്റ് ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെ രണ്ടാമത്തെ നോമിനേഷനിൽ രേഷ്മ നോമിനേഷൻ ലിസ്റ്റിൽ പെടുകയായിരുന്നു. പിന്നീട് വന്ന ടീം സുജോ, രഘു ആയിരുന്നു. ഇതിൽ രഘു വ്യക്തമായി പറയുകയുണ്ടായി, സുജോ 2 തവണ നോമിനേഷൻ ടാസ്കിൽ വന്നതാണ്, 2 തവണയും നോമിനേഷൻ ലിസ്റ്റിലുണ്ടായിരുന്നു. എന്നിട്ട് എലിമിനേറ്റ് ആകാതെ തന്നെ സുജോ തൻ്റെ പ്രേക്ഷക പിന്തുണ തെളിയിച്ചതാണെന്ന് രഘു സമ്മതിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം നോമിനേഷൻ ടാസ്കിൽ തന്നെ നോമിനേറ്റ് ചെയ്യുവാൻ രഘു സുജോയെ നിർബന്ധിക്കുകയായിരുന്നു. മാത്രമല്ല, സുജോ അധികം വൈകാതെ രഘുവിനെ നോമിനേറ്റ് ചെയ്യാൻ സമ്മതിക്കുകയുമായിരുന്നു. അങ്ങനെ മൂന്നാമതായി രഘു നോമിനേഷൻ ലിസ്റ്റിൽ വരികയാണ്. അടുത്തതായി ബിഗ് ബോസ് നിർദ്ദേശിച്ച ടീം അമൃത, അഭിരാമി, അലക്സാണ്ട്ര ഇവരാണ്. ഇതിൽ അമൃതയും അഭിരാമിയും അവർ കോൺഫിഡൻ്റ് ആയിരുന്നു. അവർ നോമിനേഷൻ ലിസ്റ്റിൽ വന്നു കഴിഞ്ഞാൽ തന്നെയും അവർ എവിക്റ്റ് ആകില്ല എന്ന കാര്യത്തിൽ. അതുകൊണ്ട് തന്നെ അവർ സ്വയം നോമിനേറ്റ് ചെയ്യുകയായിരുന്നു, ഞങ്ങൾ ഈ ആഴ്ചത്തെ നോമിനേഷൻ ലിസ്റ്റിൽ വരികയാണ് എന്ന്. അതുകൊണ്ട് തന്നെ നാലാമതായി വന്ന ടീം അമൃത, അഭിരാമിയാണ് നോമിനേറ്റ് ചെയ്യപ്പെട്ടത്. പിന്നീട് അവസാനമായി വന്ന ടീം എലീന, ദയ ആയിരുന്നു. ഇതിൽ എലീന വളരെ സമൃദ്ധമായി ദയയെ പറഞ്ഞ് ബോധിപ്പിക്കുകയാണ്, ചേച്ചി എന്തായാലും ഇവിടെ ഇമോഷണലി ഒരുപാട് അഫക്റ്റഡ് പേഴ്സണാണ്, അതുകൊണ്ട് തന്നെ ഇവിടെ ഒരുപാട് നാൾ നിലനിൽപ്പ് ഉണ്ടാവുകയില്ല, അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം ചേച്ചിയെ നോമിനേറ്റ് ചെയ്യുന്നു എന്ന്. ദയ അത് സമ്മതിക്കുകയും ദയയെ എലീന നോമിനേറ്റ് ചെയ്യുകയുമായിരുന്നു. അങ്ങനെ ദയ നാലാമതായി നോമിനേഷൻ ലിസ്റ്റിൽ വരികയായിരുന്നു. അങ്ങനെ 4 പേർ അടങ്ങുന്ന നോമിനേഷൻ ലിസ്റ്റ് പൂർത്തിയായി ബിഗ് ബോസ് പ്രഖ്യാപിക്കുകയും ചെയ്തു. ക്യാപ്റ്റനായതുകൊണ്ട് തന്നെ ഡോക്ടർ രജിത് കുമാറിന് ഈ ആഴ്ച നോമിനേറ്റ് ചെയ്യപ്പെടാൻ സാധിക്കുകയില്ല എന്ന് ബിഗ് ബോസ് നേരത്തെ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നോമിനേഷൻ ടാസ്കിന് ശേഷം പിന്നീട് ബിഗ് ബോസ് ഹൗസിൽ വലിയ നാടകീയ രംഗങ്ങളൊന്നും തന്നെ അരങ്ങേറിയതില്ല. അതുകൊണ്ട് തന്നെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയ മറ്റൊരു സന്ദർഭങ്ങളും ഇന്നലത്തെ എപ്പിസോഡിൽ നമുക്ക് കാണാൻ സാധിക്കുകയുണ്ടായിരുന്നില്ല. അങ്ങനെ ഇന്നലത്തെ എപ്പിസോഡിൻ്റെ പ്രധാന സവിശേഷതയായ നോമിനേഷൻ ലിസ്റ്റ് പ്രഖ്യാപിച്ചു പ്രേക്ഷക പിന്തുണയ്ക്ക് വിട്ടിരിക്കുകയാണ്. ഇനി പ്രേക്ഷകരായ നമ്മളാണ് തീരുമാനിക്കേണ്ടത് ഈ ലിസ്റ്റിൽ നിന്ന് ആരൊക്കെ എലിമിനേറ്റ് ചെയ്യപ്പെടണം, ആരൊക്കെ നിലനിൽക്കണം എന്നതിനെപ്പറ്റി. അപ്പോൾ എല്ലാ പ്രേക്ഷകരും ഔചിത്യം പൂർണ്ണമായി ഈ എപ്പിസോഡിൽ പ്രതികരിക്കുമെന്നും എല്ലാവർക്കും അവരവർക്ക് യോജിക്കുന്ന അല്ലെങ്കിൽ അവരവർക്ക് ഈ വീട്ടിൽ നിൽക്കണമെന്ന് തോന്നുന്ന ഒരാളെ വോട്ട് ചെയ്യുക എന്നും അഭ്യർത്ഥിക്കുകയാണ്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടും വരെ ഒരു ബ്രേക്ക്.